വിട്ടാലങ്ങട് മൈൻഡും ബോഡിയൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കി ഒന്ന് ക്ലീനായി ശാന്തിയായിട്ട് തിരിച്ചു വരാം. ഹലോ ഫ്രണ്ട്സ്, നാനും സ്വൈപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് യുണൈറ്റഡ് മാറഞ്ചേരിയുടെ വൺ ഡേ പിക്നിക്കിൻ്റെ വിശദമായ വീഡിയോ ആണ്. മല്ലു ട്രാവലർ ഷാക്കിർ ഫ്ലാഗ് ഓഫ് ചെയ്ത യുണൈറ്റഡ് മാറഞ്ചേരിയുടെ വൺ ഡേ പിക്നിക്കിലേക്ക് മാറഞ്ചേരിയിൽ നിന്നും 200ഓളം ആളുകൾ 3 ബസ്സിലായി ഹത്തയിലേക്ക് പുറപ്പെട്ടു. യാത്രയിലുടനീളം പാട്ടും ക്വിസും അന്താക്ഷരിയും വിവിധ കലാപരിപാടികളുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്. जो खुदा खुद दे जन्नत सच कहो छोड़ दो. അങ്ങനെ ഹത്തയിലെത്തി ഞങ്ങൾ ആദ്യം പോയത് ഹത്ത ഹെറിറ്റേജ് വില്ലേജിലായിരുന്നു. പഴയ കാലത്തെ വീടും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളുമാണ് അവിടെ കണ്ടത്. പഴയകാലത്ത് അറബികൾ താമസിച്ചിരുന്ന വീടുകളും വീടിനോട് അനുബന്ധമായ ബെഡ്റൂം, അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അതുപോലെ തന്നെ ഈത്തപ്പഴങ്ങൾ സൂക്ഷിക്കാനുള്ള കുട്ടകൾ എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. തികച്ചും പുരാതന ഗ്രാമം. ആ ഗ്രാമം വളരെ ഭംഗിയോടുകൂടി തന്നെ ദുബായ് മുനിസിപ്പാലിറ്റി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹത്ത ഹെറിറ്റേജ് വില്ലേജിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ അടുത്ത സ്ഥലമായ ഹത്ത പാർക്കിലേക്കാണ് പോയത്. അവിടെയായിരുന്നു ഞങ്ങൾ ഉച്ചഭക്ഷണം ഒരുക്കിയിരുന്നത്. എല്ലാവരും ഉച്ചഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് എല്ലാവരും ഈ ഹത്ത പാർക്കിൽ കാണാൻ
ഒരുപാട് നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്. അതിലെ ഒരു സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹത്തയുടെ 360 വ്യൂ ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. അതിനിടെ യുണൈറ്റഡ് മാറഞ്ചേരിയുടെ അംഗങ്ങൾ ഒരുക്കിയ ഗസലുകളും പാട്ടും തബലയും മറ്റു കലാപരിപാടികളും ഹത്ത പാർക്കിൽ അരങ്ങേറിക്കൊണ്ടിരുന്നു. പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോന്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. പിക്നിക്കിൻ്റെ തൊട്ടടുത്ത ദിവസം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും തൊപ്പിയും ബലൂണും ക്രിസ്മസ് ഘോഷയാത്രയുമായി സാന്താക്രൂസ് കുട്ടികൾക്കെല്ലാം മുട്ടായിയും ഗ്രൂപ്പ് ഫോട്ടോയും സമ്മാനിച്ച് കോൽക്കളിയും എല്ലാം കൂടി ഒരു കളർഫുള്ളാക്കി. കേരളം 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 മനോഹരം, കേരളം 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 മനോഹരം. ഹത്ത പാർക്കിൽ നിന്ന് അതിമനോഹരമായ ഒരു ഗ്രൂപ്പ് ഫോട്ടോയും ഞങ്ങൾ എടുക്കുകയുണ്ടായി. ഹത്ത പാർക്കിലെ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്ക് UAEയുടെ സായുധ സേനയുടെ പരേഡും കണ്ട് അടുത്ത ഞങ്ങളുടെ പിക്നിക് സ്പോട്ടായ ഡെസേർട്ട് ക്യാമ്പ് ലക്ഷ്യമാക്കി ഞങ്ങൾ നീങ്ങുകയാണ്. ഡെസേർട്ട് ക്യാമ്പിൽ തികച്ചും വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു. കുട്ടികൾക്കായാലും കുടുംബങ്ങൾക്കായാലും ഫാൽക്കണുമായി ഫോട്ടോ എടുക്കാൻ, അതുപോലെ തന്നെ കാമൽ റൈഡ്, ഹോഴ്സ് റൈഡ്, ബൈക്ക് റൈഡിങ്, കുട്ടികളെല്ലാവരും സന്തോഷത്തിലായിരുന്നു. ഡെസേർട്ട് ക്യാമ്പിൽ നിന്ന് തന്നെ എല്ലാവരും ഡിന്നർ കഴിച്ചു. അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളും അവർക്കുള്ള സമ്മാന വിതരണവും അതുപോലെ തന്നെ ഫാമിലികൾക്കുള്ള ഗിഫ്റ്റും എല്ലാം അവിടെ തന്നെ വിതരണം ചെയ്തു. അതുപോലെ തന്നെ ലക്കി ഡ്രോ ഉണ്ടായിരുന്നു. കോൽക്കളി, ലക്കി ഡ്രോ എടുത്ത് ഓരോ ബസ്സിലും ഓരോ ഗോൾഡ് കോയിൻ വീതമാണ് സമ്മാനിച്ചത്.
അങ്ങനെ യുണൈറ്റഡ് മാറഞ്ചേരിയുടെ വൺ ഡേ പിക്നിക് എല്ലാവരുടെയും മനസ്സും വയറും നിറച്ചാണ് മടങ്ങിയത്. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക.